ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം. ഇപ്പോ ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന വീഡിയോസ് ആണ് ബ്യൂട്ടി പ്രൊഡക്റ്റ്, ബ്യൂട്ടി ടിപ്സ് അല്ലെങ്കിൽ ബ്യൂട്ടി പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള റിവ്യൂ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് മേക്കപ്പ് ചെയ്തു കൊടുക്കുന്നു, ഇതൊക്കെയാണ് ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാം എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ടു മൂന്ന് വ്ലോഗ്സിന് മുമ്പ് ഞങ്ങൾ ഇട്ട ഒരു ഐസ്ക്രീം വ്ലോഗിന്റെ താഴെ ഇങ്ങനെ കമന്റ് കണ്ടത്. ചേട്ടാ, ചേട്ടന്റെ പുതിയ ലുക്ക് അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ കുറെ കമന്റ് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് നമുക്ക് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ഉണ്ടാക്കി കൂടാ, ഭർത്താവിന്റെ സൗന്ദര്യ രഹസ്യം ഇവിടെ റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ എന്ന് ആലോചിച്ചപ്പോഴാണ് ശരിയാണല്ലോ, നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ ഈ വീഡിയോ ശരിക്കും പറഞ്ഞ എന്റെ ഭർത്താവിന്റെ സൗന്ദര്യ രഹസ്യം ഞാൻ ഇവിടെ റിവീൽ ചെയ്യുകയാണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണല്ലോ. അപ്പൊ അജാജിന്റെ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ ടൂൾസ് ആണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ എക്വിപ്മെന്റ് ആണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് പുറകാലെ കാണാം. അപ്പൊ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം. എന്റെ പ്രോഡക്ട്സ് എല്ലാം പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താണ് വെച്ചിക്ക് അറിയേണ്ടത്? എനിക്കറിയേണ്ടത് ഈ അരമണിക്കൂർ തൊട്ട് 45 മിനിറ്റ് വരെ ഒരു കുളിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യും. ആര് പറഞ്ഞു? ഞാൻ ഈ വീട്ടിൽ തന്നെ അതിന്റെ വാച്ച് കേടാ, അല്ലാതെ 45 മിനിറ്റ് സ്പെൻഡ് ചെയ്യാറുണ്ട്. അതിന്റെ കാര്യം എന്താണെന്നാണ് എനിക്ക് അറിയേണ്ടത്. അപ്പൊ അതിന്റെ അതിന്റെ പിന്നിലുള്ള കാരണവും ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്ട്സിന്റെ ആണ് എനിക്ക് പറയാനുള്ളത്. ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്റ്റ് ബ്യൂട്ടി ആയിട്ടൊന്നുമില്ല, എനിക്ക് ഓൾറെഡി ഹാൻഡ്സം ആണോ. ആദ്യത്തെ പ്രോഡക്റ്റ് ഞാൻ വെച്ചി പരിചയപ്പെടുത്താൻ പോകുന്നത് നിനക്ക്, ഇത് നമ്മള് ഡെറിയിൽ നിന്ന് മേടിച്ച സാധനമാണ്. ഇത് ബോഡി ഷോപ്പിന്റെ, ദ ബോഡി ഷോപ്പ് എന്ന് പറയുന്ന കമ്പനിയുടെ മാക്കാ റൂട്ട് ആൻഡ് ആലോ സോഫ്റ്റനിങ് ഷേവിംഗ് ക്രീമാണ്. ടിപ്പിക്കൽ ബ്യൂട്ടി പ്രോഡക്റ്റ് റിവ്യൂ ഒക്കെ ചെയ്യുന്നവരെ പോലെ ഞാനും അങ്ങ് ചെയ്തു പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഉപയോഗിക്കുന്നത്, ഇത് ബോഡി ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇതപ്പൊ ഷേവിംഗ് ക്രീം അല്ലേ, ഇതാണ് ആദ്യം ഉപയോഗിക്കുന്നത്. കാരണം എനിക്ക് ഇവിടെ ചെറിയ പാടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ആ ബോഡി ഷോപ്പിലെ അമ്മച്ചിയെ പോയി സോപ്പിട്ട് ചാക്കിട്ട് ഏതാന്ന് ബെസ്റ്റ് എന്നൊക്കെ എന്താ പോയി മനസ്സിലാക്കി മേടിച്ച സാധനമാണ് ഇത്. ഓക്കെ, നെക്സ്റ്റ്. പിന്നെ അടുത്തത് പിന്നെ പിന്നെ നമ്മുടെ പിന്നെ ഉപയോഗിക്കാനുള്ള സ്പെഷ്യൽ ഒരു പ്രോഡക്റ്റ് ഇത് നമ്മുടെ ഇല്ല എഞ്ചിനീയേഴ്സിന്റെ കയ്യിലൊക്കെ എന്തുവാ ഈ അളക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് പോലെ ഇല്ലേ ഇത്? സാധനം വരയ്ക്കാനോ അളക്കാനോ എന്തോ സാധനം ഇത്. ഇത് ആക്ച്വലി താടി ഇങ്ങനെ ഷേപ്പ് ചെയ്യുന്ന സാധനമാണ്. തപ്പി എടുത്ത സാധനം, മറ്റേ സ്കെയിലും ഒക്കെ വെച്ചിട്ടായിരുന്നു, സ്കെയിലല്ല വെച്ചിട്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഈ സൈഡൊക്കെ ഇങ്ങനെ നോക്കും, അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഷേപ്പ് ചെയ്യും. അതിന്റെ വേറെ പിന്നെ ബിയേർഡ് ഷേപ്പർ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഞാനങ്ങനെ ആമസോണിൽ അടിച്ചപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അടുത്തത് പിന്നെ നമ്മള് ഷേവ് ചെയ്ത് കഴിഞ്ഞ ഉടനെ പിന്നെ ഇതൊരു പിന്നെ നമുക്കവിടെ പോകണമെങ്കിൽ ഒരു വാഷാണ്, ബിയേർഡിനും എല്ലാം കൂടെ ഉള്ള വാഷ്. ലോറിയാലിന്റെ മെൻ എക്സ്പേർട്ട്, ലോറിയാലിന്റെ മെൻ എക്സ്പേർട്ട് ആണ് ഇതപ്പം. ബിയേർഡ് ഫേസ് ആൻഡ് ഹെയർ വാഷ് ആണ്. ജെന്റ്ലി ക്ലെൻസസ്, റിമൂവ്സ് ബിയേർഡ് ഫ്ലേക്സ്, സോഫൻസ് ബിയേർഡ് ആൻഡ് ഹെയർ. ഇതിനകത്ത് ഉള്ളത് സെഡാർ വുഡ് എസെൻഷ്യൽ ഓയിൽ ആണ്. വലിയ ഉള്ളി വലിയ സാധനങ്ങളൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് വല്ലപ്പോഴും ഫേസ് വാഷ് ചെയ്യുന്ന സാധനമാണ്, ചാർക്കോളിന്റെ സാധനം. ശരിക്കും പറഞ്ഞ നമ്മുടെ നാട്ടിലെ ഉമ്മിക്കരിയുടെ പ്യൂരിഫയർ ആണ് അല്ലേ? ഓക്കെ, ഇത് പറയുന്നത് ലോറിയാലിന്റെ മെൻ എക്സ്പേർട്ട് തന്നെ.
pure charcoal purifying daily face wash. Okay, daily face wash. Okay. അടുത്ത ഇതാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ആ നെക്സ്റ്റ് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മുഖം കഴുകിയില്ലേ, വൃത്തിയാവുന്നു. വൃത്തിയായതിനു ശേഷം അതൊക്കെ മുഖം കഴുകാനുള്ള സാധനങ്ങളല്ലോ ഫേസ് വാഷ്. അതിപ്പം ഷേവ് ചെയ്യുമ്പോൾ വേണ്ടല്ലോ. ഇത് ഫേസ് ആഫ്റ്റർ ഷേവ്, ആഫ്റ്റർ ഷേവ് ജെല്ലാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്, എനിക്ക് ഇഷ്ടം, നല്ലതായിട്ട് ഇഷ്ടമാണ്. അത് എന്താ പറയുക, ഓർഗാനിക് എന്നാണ് അവർ പറയുന്നത്. ഇതും ബോഡി ബോഡി ഷോപ്പിന്റെ പ്രോഡക്റ്റ് തന്നെയാണ്. മാക്കാറൂട്ട് ആലോ ആലോ ജെൽ ആണ് ഫോർമൽ. എന്തൊക്കെയുള്ള ഇതിനകത്ത്? മെക്സിക്കൻ ആലോ ആൻഡ് പെറൂവിയൻ മാക്കാറൂട്ട്. ഓക്കെ, നല്ല പ്രോഡക്റ്റ് ആണ്. ആമസോണിലൊക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങളിത് ഡെറി ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. മേടിക്കാൻ കാരണക്കാരൊക്കെ ഞങ്ങളുടെ ഡെറിയുടെ ബ്ലോഗ് കണ്ടുകഴിഞ്ഞാൽ അറിയാം. അവരിപ്പം ദാടിയൊക്കെ തിരുമ്പി ഇങ്ങനെ ഇരിപ്പുണ്ടാവും. പിന്നെ അടുത്ത അടുത്ത പ്രോഡക്റ്റ് എന്ന് പറഞ്ഞത് ഇത് മോയ്സ്ചറൈസർ ആണ്. നല്ല ക്രീം. ഇത് ആക്ച്വലി ഷേവിംഗ് ഷേവിംഗ് ഫോമ, മോയ്സ്ചറൈസറ്, പിന്നെ പിന്നെ ആഫ്റ്റർ ഷേവ് ജെല്ല് അമ്മച്ചി തന്നതാണ്. അമ്മച്ചി കയ്യിലേപ്പിച്ചു കൊടുത്തതാണ്. ഇത് നല്ല പ്രോഡക്റ്റ് ആട്ടോ. അതിപ്പോ ഇതും ബോഡി ഷോപ്പിന്റെ തന്നെയാണ്. ഇതും ബോഡി ഷോപ്പിന്റെ തന്നെയാണ്. ഇതപ്പം എന്തോ ഗുവാന ആൻഡ് കോഫി എനർജൈസിംഗ് മോയ്സ്ചറൈസർ. ഗുവാന ഗുവാന ഒക്കെ എന്തോ ആണെന്ന് ഇനി ആർക്കറിയാം. അടിച്ചു നോക്കിയാൽ മതി, ഗുവാന ഉള്ള സാധനമാണ് ഇത്. അപ്പൊ ഇത് എന്ന് പറയുന്ന ആഫ്റ്റർ ഷേവ്. ഓക്കെ ഓക്കെ, ക്രീം കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ പ്രഷറോട് പറയാലോ, കിട്ടുന്ന എടുത്ത് പുരട്ടും. ചിലപ്പോ സെലസ്റ്റിന്റെ അഭിനയമായിരിക്കും. ലാൻസിന്റെ ക്രീം ഉണ്ട്, അതവന്റെ ഒരു ഓർഗാനിക് ഒരു സാധനം ഉണ്ട്. അതും കിട്ടുന്ന പോക്കിന് ചിലപ്പോ ദുരിതിക്കാൻ പുരട്ടും. അതേ ഉള്ളു. പിന്നെ വല്ലപ്പോഴും ഒക്കെ വെച്ചിട ക്രീം ഒക്കെ കിട്ടിയാലും നമ്മള് പുരട്ടും. നമുക്ക് അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. വെച്ചിട ക്രീമും ഈ പറയുന്ന പോലെ സെലസ്റ്റിന്റെ അവീനോടെ ബോർഡോ ക്രീം തന്നെ. അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് പോയി കണ്ടേച്ചുതരാം. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അതൊന്ന് പോയി കണ്ടേച്ചു തരാം. കാരണം 5 MM ഉണ്ട്, 3 MM ഉണ്ട്, ഇനിയിപ്പം 1 MM ഉണ്ട്. ഏതെടുക്കും? കാരണം എനിക്ക് ഈ മുടിയുമായിട്ട് ഇവിടെ മാച്ച് ചെയ്യാം. പെണ്ണുങ്ങളുടെ കണ്ട് കേട്ടിട്ട് ഇപ്പൊ പെണ്ണുങ്ങളുടെ മേക്കപ്പിനെക്കാട്ടിലും കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നല്ലോ. അടിയും മുടി ഉള്ളവന്റെ ബുദ്ധിമുട്ട് നിനക്ക് അറിയത്തില്ല. ഓ അങ്ങനെ. എന്തായാലും ഇതിന്റെ നടുക്കുള്ളത് 3 ആണ്. 3 ഇട്ട് പിടിച്ചാൽ ശരിയാവുമോ? ആടിയല കുറച്ച് നരച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തോ ഡൈ ചെയ്യുന്നതാണോ? അതുകൂടെ വെളിപ്പെടുത്തിയാ കൊള്ളാം. കേട്ടില്ല, താടിയല്ലേ ഈ നരയാണ്? അത് തന്നെ. അത് ഒറിജിനൽ ആണ്. പലരും ചോദിച്ചിട്ടുണ്ട് ഇത് വെള്ള കളറാണോ, വെള്ള ഇത്രയും ഭാഗം കളർ ചെയ്തേക്കുവാണോ. അപ്പൊ ചിലർക്ക് വേറെ സംശയം ഉണ്ടാവും, ഇത്രയും രണ്ടുമല്ല, ഒറിജിനൽ ആണ്. എനിക്ക് ആദ്യം നരയ്ക്കാൻ തുടങ്ങി ഇവിടാണ്. ഇത് ഒറിജിനൽ നരയാണ് കേട്ടോ, പ്രായമൊക്കെ ആയിട്ട്. പിരികി എടുക്കണോ? പൊങ്ങിപ്പോണ്ട് കേട്ടോ, നോക്കട്ടെ. പിരികൻ ഷേപ്പ് ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട്. ഇനിയിപ്പോ നമ്മളെ കലാപരിപാടി ഇങ്ങോട്ട് തുടങ്ങാൻ പോകേ. എനിക്ക് വലിയ ഫേഷ്യൽ ആണോ? ഇല്ല, ഫേഷ്യൽ ചെയ്യില്ല. കാരണം എനിക്ക് നാച്ചുറൽ ആയിട്ടൊരു സൗന്ദര്യം. എന്റെ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണ്, നിങ്ങൾ ചിലപ്പോ ഉപയോഗിച്ച് കാണത്തില്ല. കാരണം ഇത് കിഴക്കാണ്. ഇവിടെയും 4 ഏകദേശം കറക്റ്റ് ആട്ടോ. ഇങ്ങനെ വെച്ചിട്ട് പിന്നെ സ്കെയിൽ കൊണ്ട് എന്തായിരുന്നു അളന്നത്? സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്കെയിൽ ഇല്ലല്ലോ. കറക്റ്റ് മെഷർമെന്റ് ഇല്ല, വളവ് വരണം എങ്കിലേ ഷേപ്പ് വരുത്തുള്ളൂ.
എന്നെ ഇതിനൊന്നും സഹായത്തിന് വിളിക്കാതിരിക്കുന്ന കാര്യമായി. ഇത് നല്ല ഉപകാരപ്പെട്ട ഒരു സാധനം കേട്ടോ. മുഖം ശരിക്കൊന്ന് ഇതാണ്. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ഷേപ്പ് ചെയ്യാൻ ആരാണ്ട് പറഞ്ഞു താടി വെക്കാൻ നേരത്തെ ഇത് ഷേപ്പ് ചെയ്താൽ മതി എന്ന്. ഞാനിത് ആമസോണിൽ നിന്ന് മേടിച്ചു. അവസാനം ഞാൻ ഷേപ്പ് ചെയ്തു. പിന്നെ എവിടെ ഹരിയോടെ പോയി. ഹരി ചോദിച്ചു ഇതെന്താ ചേട്ടാ മോത്തെല്ലാം വെട്ടും കുട്ടും പാണ്ടു വന്നു. പിന്നാണ് ഞാൻ മോത്ത് നോക്കിയപ്പോ ഇവിടെ എല്ലാം ഇങ്ങനെ വരയൊക്കെ ഇരിക്കുന്നു. അതോടെ ഇത് ഞാൻ നമ്മുടെ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം. ഇതിന്റെ ഇവിടുത്തെ പേട്ട് പേരെന്ന് പറഞ്ഞത് കത്രോട്ട്. ആ കത്രോട്ട് അതാണ് ഇതിന്റെ പേര്. ഞാൻ ഇതിന്റെ മലയാളം നമുക്കറിയാമല്ലോ. ബാർബർമാർ എല്ലാം യൂസ് ചെയ്യുന്നു. ഇവിടുത്തെ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കടകളിലുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ അങ്ങനെ ആമസോണിൽ നിന്ന് മേടിച്ചു. ലോറിയലിന്റെ ഒരു സാധനമാണ്. ഓഫറിന് വന്നപ്പോ മേടിച്ചത്. ഇത് ബിയർഡും ഫേസ് വാഷും എല്ലാം കൂടെ ആണ്. ഹെയർ വാഷും കൂടെ. അപ്പം ഇതാണെങ്കിൽ ഹെയറിന് ഉപയോഗിക്കാൻ ഇല്ലല്ലോ. ഹെയറുണ്ട്. ഹെയറിന് ഉപയോഗിക്കാതില്ലാത്തോണ്ട് മുഖത്ത് ഉപയോഗിച്ചോ. പറ്റ വെട്ടിയേക്കുന്നോണ്ടാണ് നിങ്ങൾക്ക് മുടി കാണാത്ത. ഈ പ്രോഡക്റ്റ് കഴിഞ്ഞു. നെക്സ്റ്റ് ഇനി എന്താ? നെക്സ്റ്റോ തോർത്തല്ലേ. ഞാൻ തോർത്തെടുത്തോണ്ട് വരാം. വെയിറ്റ് ചെയ്യാം. ഇത് ചാർക്കോളോ. എന്റെ ദൈവം പ്യൂരിഫൈ അല്ലയോ. സർക്കുലർ മോഷൻ, സർക്കുലർ മോഷൻ. തലയിലൊന്നും വേണ്ടെന്ന്. തലയിൽ തേക്കാനുള്ള സാധനമല്ല. അതെ, ചെയ്യുന്ന ഒക്കെ കൊള്ളാം. എന്റെ മിററും കൂടെ ശരിയാക്കി തന്നോണം. മിററേലല്ല ഇതുപോലെ ഒക്കെ തെറുപ്പിക്കുന്ന അജജനാണ്. എന്താണ് ഇനിയോ നെക്സ്റ്റ് പ്രൊഡക്റ്റ്? ആഫ്റ്റർ ഷേവ്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഞങ്ങളെ മേടിപ്പിച്ച ആരാന്ന് മനസ്സിലായി. ഞങ്ങൾ ഡെറി പോയപ്പോ പക്ഷെ അതുകൊണ്ട് ഗുണമുണ്ടായി. എനിക്ക് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ പാടുണ്ടായിരുന്നു. അതെല്ലാം മാറി കിട്ടിയുള്ളു. നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മൾ ഉപയോഗിച്ചിട്ട് പറയണമല്ലോ. അല്ല പൈസ മേടിച്ചിട്ടൊന്നും നമ്മൾ പറയത്തില്ല. ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഉണ്ടല്ലേ ഉടങ്ങാണ്ട്. ഞാൻ പറഞ്ഞില്ലേ മിസ് ചെയ്തു. ഇതെന്തോ അറിയാവോ? എന്താണ്? ഷേവിംഗ് ലോഷൻ ഒന്നും അല്ല ഇത്. മോയ്സ്ചറൈസർ. ഞാൻ പോലും മോയ്സ്ചറൈസർ ഉപയോഗിക്കാറില്ല. ഇനി ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇത്രയും പിന്നെ ആഫ്റ്റർ ഷേവും എല്ലാം പരത്തി മോം കൊടുക്കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയില്ല. നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ ഇപ്പൊ പോകുന്ന ഇവളുമായിട്ട് പിടിക്കില്ല. ഓ അങ്ങനെ. സ്മെല്ലുണ്ടോ നോക്കി. എല്ലാത്തിന്റെ സ്മെല്ല്. എല്ലാത്തിന്റെ സ്മെല്ലുണ്ട്. ഇനിയിപ്പം കലാപരിപാടി ഇവിടെ കൊണ്ട് അവസാനം. ഞാനിപ്പോ ജിമ്മിന് പോകണ്ട. ഓക്കെ. ശരി എങ്കിൽ ബൈ. But it's so much harder than it sounds. I know it's closing if I just stand still. 'Cause you won't wait forever, so just hear me out. It is not like I don't want you, just get to try. Even if the odds are in my favor, I just need more time. So if you wait just a little bit longer,
I will treat you right. Treat you right, yeah. ഇതില്ലല്ലോ ഉഷാറില്ലല്ലോ ചാടിക്കോ അവരവിടെ എന്തോ പറയുന്നത് നോക്ക് ആ പ്രസ് ചെയ്യണം പ്രസ് ചെയ്യണം ആ അങ്ങനെ തന്നെ ഓട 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 ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര സൈഡ് സൈഡ് ഇതെങ്ങോട്ടാ പോകുന്നത് നെക്സ്റ്റ് ഓവർഡു ഇട്ടെന്ന് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട് പതുക്കെ തൊടുന്നില്ല അവരൊക്കെ നീ ഫോ ബെൻഡ് ചെയ്ത് തന്നെ ഇരിക്കണം കണ്ടോ കണ്ടിട്ട് എനിക്കുണ്ടല്ലോ കൊരങ്ങൻ നോക്കിയിരിക്കുന്നാലുണ്ട് എട്ട് മിനിറ്റും 15 സെക്കൻഡും ടോട്ടൽ കാലറീസ് ബർട്ട് 24 കാലറീസേ ഉള്ളിൽ ജോ കുര്യൻ നാണം നാണം നാണക്കേട് ഇതിനെക്കാട്ടി നല്ലത് ജിമ്മിൽ പോയി പോവായിരുന്നു അതാകുമ്പോ എവിടെങ്കിലും സൈഡിലോ ഇടയ്ക്ക് ഇരിക്കായിരുന്നു ഇവിടെ ഒറ്റയടിക്ക് പണി എന്നോട് പറഞ്ഞു വെച്ചിയുടെ പേര് ഞാൻ ഓൾറെഡി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ഇതോളാണ് അപ്പൊ ഇന്നത്തെ ശരിക്കും പറഞ്ഞ ഒരു ഫൺ വീഡിയോ ആയിരുന്നു നിങ്ങൾ എല്ലാവരും ലേഡീസിന്റെ എന്തൊക്കെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ കണ്ടു കണ്ടു മടുത്ത് കാണും ഇത് എന്തായാലും എന്റെ ഭർത്താവിന്റെ ബ്യൂട്ടി സീക്രട്സ് ആണ് റിവീൽ ചെയ്തിരിക്കുന്നത് അപ്പൊ അജയ്സിന്റെ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് എന്തൊക്കെയാണ് ടൂൾസ് എന്തൊക്കെയാണ് പിന്നെ അതുപോലെ തന്നെ ശരീരം ടോൺ ചെയ്യാനുള്ള എക്വിപ്മെന്റ് എന്തൊക്കെയാണെന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത് എന്തായാലും ശരിക്കും പറഞ്ഞാൽ ആ എക്വിപ്മെന്റിന് വലിയ യൂസ് ഒന്നും ഇല്ലായിരുന്നു അച്ഛൻ ശരിക്കും ജിമ്മിനാണ് പോകുന്നത് പക്ഷെങ്കിൽ ഈ ലോക്ക്ഡൌണിന്റെ സമയത്ത് അത് ഉപയോഗം വന്നു രണ്ടുമൂന്ന് വട്ടം എടുത്ത് ഉപയോഗിച്ചതല്ലാതെ അതിൽ വലിയ പ്രത്യേകം ഉപയോഗമൊന്നും വന്നില്ല പക്ഷെ അത് ലാൻസിനെ കളിക്കുന്ന ഒരു ഉപകരണമാണ് നിറ്റൻഡോ ആണ് അത് ഇങ്ങനെ എക്സസൈസിന് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ പിന്നെ അത് ഉൾപ്പെടുത്തിയെന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് ഒരു ഫൺ എലമെന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്തായാലും ഈ ഫൺ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പൊ അടുത്തൊരു ഫൺ വീഡിയോ വരുന്നവരെ തൽക്കാലത്തേക്ക് വിട